വൈറ്റ് മിൽക്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ കോഴിക്കോട് കാലിക്കറ്റ് ജാംജം ഹൈപ്പർ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യുകയും അതിനുശേഷം ഒരുപാട് കസ്റ്റമർ മലപ്പുറത്ത് നിന്ന് ഞങ്ങളോട് ചോദിക്കുകയും വൈറ്റ് മിൽക്ക് മലപ്പുറത്ത് എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മലപ്പുറത്ത് എത്രയും വേഗം ഇവർ എത്തിക്കുകയും ഇന്ന് മലപ്പുറം ജില്ലയിലെ ഇതിൻ്റെ ലോഞ്ച് ഇവിടെ വെച്ച് നടക്കുകയാണ്. ഞങ്ങൾ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഏറ്റവും നല്ല നൂതനമായ ടെക്നോളജി ഉപയോഗിച്ച് ജർമ്മൻ മെഷീനറിയിൽ പൂർണ്ണമായിട്ടും പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ഒരു പാലാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഞങ്ങളെ കസ്റ്റമർക്കോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പാല് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസ്തയോടെ വാങ്ങാമെന്നും അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഇതിൻ്റെ ഉപഭോക്താക്കളാണ്. അതുകൊണ്ട് നിങ്ങളും ഇത് സഹകരിക്കണം. ഈ പാല് നിർബന്ധമായിട്ടും ഉപയോഗിച്ച് ഇതിൻ്റെ ഗുണമേന്മ മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.